ചില മനുഷ്യർ ഉറങ്ങുമ്പോൾ ഉച്ചത്തിൽ കൂർക്കം വലിക്കുന്നു. വായിലൂടെ ശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ശബ്ദമാണിത്. നമ്മുടെ ശ്വസനാവയവം മൂക്കാണ്. എന്നാൽ മൂക്കിലുണ്ടാകുന്ന എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ടോ ശീലം കൊണ്ടോ ചിലർ വായിൽ കൂടി ശ്വാസോച്ഛ്വാസം ചെയ്യാറുണ്ട്. ഉറക്കത്തിൽ ഇങ്ങനെ വായിലൂടെ ശ്വസിക്കുമ്പോൾ വെളിയിലേക്ക് വരുന്ന വായു വായുടെ പിന്നിലും മുകളിലുമുള്ള പേശികളെ മുന്നോട്ടും പിന്നോട്ടും ആട്ടുന്നു. ഈ പ്രവർത്തനം മൂലമുണ്ടാകുന്ന ശബ്ദമാണ് കൂർക്കം വലിയായി നാം കേൾക്കുന്നത്. ചില അവസരങ്ങളിൽ ഈ ചലനം ചുണ്ട്, മൂക്ക്, കവിൾ തുടങ്ങിയ ഭാഗങ്ങളെയും ചലിപ്പിക്കുന്നു. അത്തരം അവസരങ്ങളിലാണ് അത്യുച്ചത്തിലുള്ള കൂർക്കം വലി ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് ഉറക്കത്തിൽ മാത്രം ഇത് സംഭവിക്കുന്നു? ഉണർന്നിരിക്കുമ്പോൾ പേശികൾ മുറുകിയിരിക്കുന്നതിനാൽ ചലന സാധ്യത കുറവാണെന്നതാണ് ഇതിന് കാരണം. കൂർക്കം വലി ഒഴിവാക്കാൻ മൂക്കിലൂടെ ശ്വസിക്കുന്ന ശീലം ചെറുപ്പത്തിലെ സ്വായത്തമാക്കുകയാണ് വേണ്ടത്. കിടത്തവും ശരിയായ രീതിയിലായിരിക്കണം. മലർന്ന് കിടക്കുന്നതും കമിഴ്ന്ന് കിടക്കുന്നതിനും പകരം ചരിഞ്ഞു കിടന്നാൽ ഒരു പരിധിവരെ കൂർക്കം വലി ഒഴിവാക്കാവുന്നതാണ്.